ലോക്ക്ഡൗൺ കാലത്ത് പി ബാലചന്ദ്രൻ 10 മിനിറ്റ് അല്ല അല്ല, സമയം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി പറമ്പിൽ അല്പം മുമ്പ് അടുക്കളയിൽ ദം ബിരിയാണി പൊട്ടിച്ചു. പക്ഷേ അവിടെ ഭക്ഷ്യവിഷബാധ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരാസ്കരത്തിൻ കുരു പാലിലിട്ടാൽ കാലാന്തരെ കയ്പു ശമിപ്പതുണ്ടോ? അതാണ് എനിക്ക് ഷാഫിയോട് ചോദിക്കാനുള്ളത്. കെ പി സി സി ഓഫീസിൻ്റെയും ബി ജെ പി ഓഫീസിൻ്റെയും താക്കോൽ കണ്ടാൽ കൊള്ളാവുന്ന ഒരു വനിതയുടെ പാവാടച്ചരടിൽ കെട്ടിനിന്ന് കേരളത്തിൽ മാന്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന മന്ത്രിസഭയെ നയിക്കുന്ന മുഖ്യമന്ത്രിയുടെ ജീവനെടുക്കാൻ പോലുമുള്ള നീക്കമുണ്ടാക്കിയ പ്രതിപക്ഷമാണ് ഇവിടെ ഇരിക്കുന്നത്. ഹറോദോസിൻ്റെ രാജധാനിയിൽ അവസാന നൃത്തത്തിന് ശേഷം ചുവട് കഴിഞ്ഞപ്പോൾ സലോമി ചോദിച്ചത് ഹറോദോസിൻ്റെ പാരിതോഷികമായി എന്ത് വേണമെന്നാണ്. സ്നാപക യോഹന്നാന്റെ തലയാണ് ചോദിച്ചത്. ഇവർക്ക് വേണ്ടത് പിണറായി വിജയന്റെ ശിരസാണ്. ആകാശയാത്രയിൽ പോലും അനുചരന്മാരെ വിട്ട് ഒരു മുഖ്യമന്ത്രിയെ വേട്ടയാടുന്ന ധാർമ്മികത പതനത്തിലേക്ക് കോൺഗ്രസും ബി ജെ പിയും ഒരുമിച്ച് കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന് ഞാനും നിങ്ങളും ദൃക്സാക്ഷികളല്ലേ? ഇഡി വന്നുപോലും, ഏതാണ് ഇഡി? ആരെയാണ് ഇഡി വേട്ടയാടാത്തത്? കേന്ദ്ര ഗവൺമെന്റിന്റെ ദ്രംശകൾ പോലെ പ്രവർത്തിക്കുന്ന ആജ്ഞാനുവർത്തികളല്ലാത്തവരെ മുഴുവൻ വേട്ടയാടുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി അടക്കം പറയുന്ന, രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറയുമ്പോൾ രാഹുൽ ഗാന്ധിക്കും മഹാത്മാഗാന്ധിക്കുമൊക്കെ ഒരു ദിവസത്തെ അടിയന്തര നോട്ടീസിന്റെ പ്രാധാന്യമേ ഇവർ കൊടുത്തിട്ടുള്ളൂ. അതിലും വലിയ പ്രാധാന്യം സ്വപ്നയ്ക്കാണ്, സരിതയ്ക്കാണ്. 300 കോളും 600 കോളും രാത്രി രാമായണമല്ല, ശ്രീകൃഷ്ണചരിതം മണിപ്രവാളമല്ല, എന്താണായിരുന്നു എന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് പോലും അറിയാത്ത രീതിയിൽ രാഷ്ട്രീയ അധപ്പതനത്തിന്റെയും അന്ധകാരത്തിന്റെയും അടിയിലേക്ക് കേരള ജനതയെ കൊണ്ടു നയിക്കുന്ന ഒരു നേതൃത്വമായി ഇവർ മാറിയിരിക്കുന്നു. അതല്ലേ സത്യം? ക്ഷീരമുള്ള ഒരകിടിൻ ചുകട്ടിലും ചോര തന്നെ കൊതുകിന്നു കൗതുകം. കേരളത്തിൽ എത്ര കാര്യങ്ങൾ പറയാനുണ്ട്. മാതൃകാപരമായി കേരളത്തിലെ ഗവൺമെന്റിനെ വിമർശിച്ചാൽ അതിനർത്ഥമുണ്ട്. ആ രീതിയിലാണോ കാര്യങ്ങൾ പോകുന്നത്? കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ഭരണത്തുടർച്ച ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ കേരളത്തിന്റെ ഏത് ജീവിത വിധാനങ്ങളിലുമുള്ള മനുഷ്യന്റെ മനസ്സിൽ ആണ്ടിറങ്ങിപ്പോന്ന വേരുകളുള്ള ഒരു ഗവൺമെന്റിനെ ഏത് വിധത്തിൽ ജനങ്ങൾക്കിടയിൽ അപകീർത്തിപ്പെടുത്താമെന്നുള്ള പ്രവർത്തനത്തിന്റെ അവസാന അഭിനയ റോളുകൾ നമ്മൾ വയനാട്ടിൽ കണ്ടില്ലേ? അവര് വിദ്യാർത്ഥി നേതാക്കൾ ചെയ്തത് തെറ്റാണെങ്കിൽ അത് തെറ്റാണ് എന്ന് സമ്മതിക്കാൻ രാഷ്ട്രീയ നേതൃത്വം തയ്യാറാണ്. പക്ഷേ അതോടുകൂടി കാലം കഴിഞ്ഞോ? അതായിരുന്നു പ്രധാന പ്രശ്നം. മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ പ്രസ്ഥാനത്തെയും മുന്നണിയെയും ഏകപക്ഷീയമായി എതിർക്കുന്നതിന് വേണ്ടി ഇന്നിവിടെ അവതരിപ്പിക്കപ്പെട്ട ഈ അവിശ്വാസ പ്രമേയത്തിന്റെ സംവിധായകൻ, ഈ നിയമസഭയിൽ ഒരംഗത്തെ പോലും വിജയിപ്പിക്കാൻ കഴിയാത്ത കേരളത്തിലെ ബി ജെ പിയെ നയിക്കുന്ന കെ സുരേന്ദ്രനാണ്. അതിന്റെ നിർമ്മാതാവായിരിക്കും ഒരുപക്ഷെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. അതിന്റെ ലൈറ്റ് ബോയ്മാരും അതിന്റെ മേക്കപ്പ് മാൻമാരുമാണ് ബാക്കിയുള്ള എം എൽ എമാർ. സംവിധായകൻ കെ സുരേന്ദ്രനും കുമ്മനം രാജശേഖരനും പി സി ജോർജുമാണ്. പി സി ജോർജിന്റെ പി സി ബി ജെ പിയുടെ പഴയ നേതാവ് വികസിപ്പിച്ചത് ഞാനിവിടെ പറയുന്നില്ല. ഈ സഭയ്ക്കൊരു അന്തസ്സുണ്ടല്ലോ, പരമചെറ്റ എന്നോ മറ്റോ ആണ്. അത് ശബ്ദം താഴ്ത്തുകയാണ്, റെക്കോർഡിൽ വേണമെന്നില്ല. അത് അവര് പറയുന്നതിന് മുമ്പ് ഞാൻ പറയുകയാണ്. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള മല എലിയെ പ്രസവിച്ചു എന്ന് പറഞ്ഞതുപോലെ
കേരളത്തിലെ ജനങ്ങൾ പുറങ്കാലുകൊണ്ട് തൊഴിച്ച് 99 സീറ്റ് കൊടുത്ത് അധികാരത്തിൽ വന്നതിന് ശേഷം സ്വപ്ന പറയുകയാണ്. 164 സ്റ്റേറ്റ്മെന്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്താ 164 സ്റ്റേറ്റ്മെന്റ്? ഇതിനു മുമ്പ് ആരും കൊടുത്തിട്ടില്ലേ? ആ സ്റ്റേറ്റ്മെന്റിന് എന്താ പ്രത്യേകതയുള്ളത്? അത് ഒരു ജഡ്ജിന്റെ മുന്നിൽ നേരിട്ട് കൊടുക്കുന്ന, സാക്ഷി കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റാണ്. അതിനുശേഷം അവരതിന്റെ അടിയിൽ ഒപ്പിട്ട് കൊടുക്കും. ഞാൻ മനസാവാച കർമ്മണ ഇതിൽ നിന്ന് പിൻവാങ്ങുകയില്ല. ഞാൻ മുമ്പ് തന്ന സ്റ്റേറ്റ്മെന്റുമായി കോൺട്രഡിക്ടറി ആണെങ്കിൽ ഈ സ്റ്റേറ്റ്മെന്റിന്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു. അത്രയേ ഉള്ളൂ 164 സ്റ്റേറ്റ്മെന്റ്. 164 സ്റ്റേറ്റ്മെന്റിൽ മുൻപ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ കോൺട്രഡിക്ടറിയായി എന്തെങ്കിലും ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്ന് സ്വപ്ന മാധ്യമങ്ങളോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞത് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നേതാക്കളാണ്. അവർക്കതെങ്ങനെ കിട്ടി? ഷാജ് അഡ്വക്കേറ്റ് ഒരു പുതിയ അവതാരം വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് ആരൊക്കെയായിട്ടാണ് ബന്ധം? ഭൂമാഫിയക്കാരും ഈ നാട്ടിലെ ഇത്തരം പ്രവർത്തനത്തിന് വേണ്ടി നടക്കുന്ന സ്ത്രീകളുമൊക്കെയായി ബന്ധമുള്ള പുതിയ കുറെ ആളുകൾ രംഗപ്രവേശം ചെയ്യുന്നു. അവർക്ക് പോലീസുമായി ബന്ധമുണ്ടാവാം. ആ പോലീസുകാർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. ആഭ്യന്തരവകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി എന്നുള്ള നിലക്ക് കേരളത്തിൽ നടപടിയെടുക്കേണ്ട സമയത്ത് നടപടിയെടുത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോയിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾ വളരെ സജീവമായി ചർച്ച ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ചീഫ് മിനിസ്റ്ററുടെ ഓഫീസിലുള്ള ഒരു IAS ഉദ്യോഗസ്ഥനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു മാറി നിർത്തിയിട്ട് പോലും അപവാദക്കഥകളുടെ കുത്തൊഴുക്കിൽ ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് പോലും കേരളത്തിലെ സാധാരണ മനുഷ്യൻ പറഞ്ഞു, ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ ഗവൺമെന്റിനെ, ഞങ്ങൾക്ക് ഈ ഗവൺമെന്റ് തിരിച്ചു വരണം. കാരണം കൈരളിയെ നയിക്കാൻ, ഈ ഭാർഗവ ക്ഷേത്രത്തിനെ നയിക്കാൻ, മലയാളിയുടെ ആത്മാഭിമാനവും ആത്മസുരക്ഷയും സംരക്ഷിക്കാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിമാർക്കും ഗവൺമെന്റിനും കഴിഞ്ഞിട്ടുണ്ട്. അതിന് പൊടിയിടുന്നതിന് വേണ്ടി കള്ളക്കഥകൾ ചമച്ചുകൊണ്ട് രാഖി രാമാനും ഈ കേരളത്തിൽ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് പരിശ്രമിക്കുന്ന പ്രതിപക്ഷം യഥാർത്ഥത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേരളത്തിന്റെ സജീവമായ രാഷ്ട്രീയ ചരിത്രത്തെ, KPCCയുടെ സജീവമായ രാഷ്ട്രീയ ചരിത്രത്തെ അപമാനപ്പെടുത്തുകയല്ലേ? തിരുവഞ്ചൂർ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. എവിടെ പോയി ചെന്നിത്തല? എവിടെ പോയി ബാബുവേട്ടന്റെ ശബ്ദം? ഓടക്കുഴലിലെ മെഴുപോയ പോലെയായി അവരിലെ പലരുടെയും സ്ഥിതി. ശബ്ദമില്ല, ഐക്യമില്ല. ഉമ്മൻചാണ്ടിക്ക് വയ്യെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൂടെ? അവസാനം ചങ്കിൽ കുത്തി കുഞ്ഞാലിക്കുട്ടിയെ കൊണ്ട് ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിപ്പിക്കേണ്ടി വരും. ഞാൻ സൂചിപ്പിക്കുന്നത്, ഉദയ സൂര്യനെ പഴമുറം കൊണ്ട് മൂടി നിങ്ങൾ ഇരുട്ടാക്കാമെന്ന് കരുതണ്ട. ഇത് കേരളമാണ്. ആ കേരളത്തിന്റെ സജീവമായ ചരിത്രത്തിനെ മുന്നോട്ട് നയിക്കാൻ ഈ കേരളം പരിപൂർണമായ രാഷ്ട്രീയ ശക്തിയായി അംഗീകരിച്ച് നിലനിർത്തുന്ന സഖാവ് പിണറായി വിജയനെ വേട്ടയാടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്നാണ് ധാരണയെങ്കിൽ ആ വെള്ളം ഇറക്കി വെക്കുന്നതാണ് നല്ലത്. അതിൽ അരിയിടുന്നതിന് നിങ്ങൾക്ക് കഴിയില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.